ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നിസാൻ്റെ മാഗ്നൈറ്റ് എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ഈ വണ്ടിക്ക് നമ്മൾ സെൻട്രൽ ലോക്കാണ് ഫിറ്റ് ചെയ്യാൻ പോണത്. പുതിയ വണ്ടിയാണ്. സെൻട്രൽ ലോക്ക് ഫിറ്റ് ചെയ്യുന്ന മാനുവൽ സെൻട്രൽ ലോക്ക് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാവി ഇട്ട് ഫ്രണ്ടിലെ റൈറ്റ് സൈഡിലെ ഡോറ് ലോക്ക് ചെയ്യണമെങ്കിൽ 4 ഡോറും ലോക്ക് ആവുന്ന സിസ്റ്റം ഉണ്ട്. അതിനാണ് മാനുവൽ സെൻട്രൽ ലോക്ക് എന്ന് പറയുന്നത്. ആ സിസ്റ്റം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ഡോറിനും നമ്മൾ ആക്ച്വേറ്റർ ഫിറ്റ് ചെയ്ത് വയർ കോർത്ത് ആക്ച്വേറ്റർ ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. എല്ലാ ഡോർ പാഡും 4 ഡോറിൻ്റെയും പാഡ് അഴിച്ച് അതിൻ്റെ ഉള്ളിൽ ആക്ച്വേറ്റർ എന്ന് പറയും, ഒരു മോട്ടർ. ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ അടുത്ത വീഡിയോയിൽ വരും. ആ ഫിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിലേക്ക് സെൻട്രൽ ലോക്ക്, റിമോട്ട് സെൻട്രൽ ലോക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നിസാൻ്റെ മാഗ്നൈറ്റ് എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫിറ്റിങ്സിൻ്റെ വീഡിയോ ഒന്ന് കാണാം. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 4 ഡോറിലേക്കും നമ്മൾ ആക്ച്വേറ്ററിനുള്ള വയർ വലിക്കണം. നമ്മൾ ആർ ഡി എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് നമ്മൾ സെൻട്രൽ ലോക്ക് ഫിറ്റ് ചെയ്യുന്നത്. ഓട്ടോ സെക്യൂരിറ്റി സിസ്റ്റം എന്ന് പറയും. ഇതിപ്പോൾ നമുക്ക് 3 വർഷം വാറണ്ടി ഉണ്ട് ഈ കിറ്റിന്. ഇതിലിപ്പോൾ നമുക്ക് 4 മോട്ടർ ഉണ്ടാവും. ഇതാണ് അതിൻ്റെ മോട്ടർ, ഇതതിൻ്റെ മറ്റേ കിറ്റ്, അതിൻ്റെ യൂണിറ്റ്, ഇതതിൻ്റെ സൈറൻ, പിന്നെ അതിൻ്റെ വയറിംഗ് കിറ്റ്, പിന്നെ 2 റിമോട്ട് ഉണ്ടാവും. 2 റിമോട്ടും ഉണ്ടാവും അതിൻ്റെ കൂടെ. നമുക്കിതിന് 3 വർഷം വാറണ്ടി ഉണ്ട്. ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കണക്ഷൻ എന്ന് വെച്ചാൽ വയർ കട്ട് ചെയ്യുക അങ്ങനെയുള്ള ഒരു പ്രശ്നമൊക്കെ കപ്ലർ ഇട്ടിട്ടുള്ള ഫിറ്റിങ്സ് ആണ്. വയർ കട്ടിങ്ങിൻ്റെ പ്രശ്നം നമുക്ക് വരുന്നില്ല. ഇപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലെ ഫ്രണ്ടിലെ ഡോറും റൈറ്റ് സൈഡിലെ ബാക്കിലെ ഡോറും ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിൽക്കൊക്കെ ഇതിനോട് വയർ വലിക്കണം. ഞാൻ മോട്ടർ ഫിറ്റ് ചെയ്തതിൻ്റെ 2 ഡോറിൽ ഫിറ്റ് ചെയ്തതിൻ്റെ അതും കാണിച്ചു തരാം. ഇപ്പോൾ മോട്ടർ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളതിൽ മോട്ടർ ഫിറ്റ് ചെയ്താണ്. ഇത് അതിൽ ആ ബ്ലാക്ക് കാണുന്ന അതിൻ്റെ മോട്ടർ, റൈറ്റ് സൈഡിൽ കാണുന്നത് ഇത് അതാണ് അതിൻ്റെ മോട്ടർ എന്ന് പറഞ്ഞത്. അത് 4 ഡോറിൽ ഫിറ്റ് ചെയ്യണം. എന്നാലാണ് ഫ്രണ്ട് ഡോറിൽ നിന്നുള്ള കണക്ഷൻ വരും, അതിനുള്ള സപ്ലൈ വരും ഓട്ടോമാറ്റിക്കായിട്ട്. 4 ഡോറും ഓപ്പണും ക്ലോസും ആവും. അത് 4 ഡോറിന് ഫിറ്റ് ചെയ്യണം. അതാണ് അതിന് കാരണം കുറച്ച് വർക്ക് പണി കൂടുതലാണ്. അതിന് നമുക്ക് ടൈം കൂടുതലെടുക്കും വർക്ക് ഫിനിഷ് ചെയ്യാനായിട്ട്. അതിൻ്റെ വയറിങ് വലിക്കണം. അത് മാത്രമല്ല ആക്ച്വേറ്റർ അതിൻ്റെ ഫിറ്റിങ്സ് കറക്റ്റ് ആവണം, അല്ലെങ്കിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. പിന്നെ ഡോർ വേഡൊക്കെ നമ്മൾ ക്ലോസ് ചെയ്തു. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് നോക്കിയെങ്കിൽ റിമോട്ടിൽ. അപ്പോൾ നമുക്ക് റിമോട്ടിൽ തന്നെ ഡോറ് ലോക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും. കണ്ടപ്പോൾ ലോക്കായി. നമുക്കൊന്ന് ഉള്ളിൽ നിന്ന് പുറത്തുനിന്നൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഈ ബട്ടൺ നോക്കി അറിയാം ലോക്ക് അൺലോക്ക് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നോബ്, ഡോറ് തുറക്കാനുള്ള നോബാണ് അത്, ലോക്ക് അൺലോക്ക് ചെയ്യാനുള്ള നോബ്. പിന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് വയർ കട്ടിങ്ങിൻ്റെ ഒരു പ്രശ്നമില്ല കേട്ടോ. വയർ നമുക്ക് കട്ടിങ്സ് വരുന്നില്ല, കപ്ലറിട്ടുള്ള ഫിറ്റിങ്സ് ആണ് ഫുള്ള്. അതുകൊണ്ട് വാറണ്ടി നഷ്ടപ്പെടുന്നുള്ള ഒരു ഭയം ആർക്കും വേണ്ട. നമുക്ക് സെൻട്രൽ ലോക്ക്, ഇപ്പോൾ സെൻട്രൽ ലോക്ക് ഇല്ലാത്ത, മാനുവൽ സെൻട്രൽ ലോക്ക് ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ടാണ് 4 ഡോറിൽ ആക്ച്വേറ്റർ ഫിറ്റ് ചെയ്തത്. മാനുവൽ സെൻട്രൽ ലോക്ക് ഉള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ഡോറിൽ മാത്രമേ ആക്ച്വേറ്റർ ഫിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞു, വണ്ടി പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ചെയ്യുക, പിന്നെ കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.